നമസ്കാരം. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം തിരുവനന്തപുരം. ഇന്ന് രാവിലെ ഇന്ത്യൻ സമയം 8:30 രേഖപ്പെടുത്തിയ കാലാവസ്ഥാ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ 24 മണിക്കൂർ നേരത്തെ കാലാവസ്ഥാ വിവരങ്ങളും അടുത്ത 7 ദിവസത്തേക്കുള്ള കാലാവസ്ഥാ പ്രവചനവും ജാഗ്രതാ നിർദ്ദേശങ്ങളും. കേരളത്തിലും ലക്ഷദ്വീപിലും വ്യാപകമായി മഴ രേഖപ്പെടുത്തി. പ്രധാന മഴയുടെ അളവുകൾ സെൻറ്റിമീറ്ററിൽ. കാസർഗോഡ് ജില്ലയിലുള്ള ഹോസ്ദുർഗ് 6, പാലക്കാട് ജില്ലയിലുള്ള തൃത്താല 4, കാസർഗോഡ് ജില്ലയിലുള്ള കുടുലു, പാലക്കാട് ജില്ലയിലുള്ള മണ്ണാർക്കാട്, എറണാകുളം ജില്ലയിലുള്ള കോതമംഗലം, കളമശ്ശേരി, കണ്ണൂർ ജില്ലയിലുള്ള പെരിങ്ങോം, ആരളം, കാസർഗോഡ് ജില്ലയിലുള്ള വെള്ളരിക്കുണ്ട്, മൂളിയാർ, ബയാർ എന്നിവിടങ്ങളിൽ 3 സെൻറ്റിമീറ്റർ വീതം. കൊല്ലം ജില്ലയിലുള്ള പുനലൂരിൽ ഏറ്റവും ഉയർന്ന താപനിലയായ 32.2 ഡിഗ്രി സെൽഷ്യസും ഏറ്റവും താണ താപനിലയായ 21 ഡിഗ്രി സെൽഷ്യസും രേഖപ്പെടുത്തി. ജൂൺ 1 മുതൽ ഇന്ന് വരെയുള്ള കാലവർഷ മഴ. കേരളം മൊത്തത്തിൽ കാലവർഷ മഴ സാധാരണയേക്കാൾ 33% കുറവായിരുന്നു. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ സാധാരണ നിലയിലുള്ള മഴ ലഭിച്ചു. ബാക്കി എല്ലാ ജില്ലകളിലും സാധാരണയിലും കുറവ് മഴയാണ് ലഭിച്ചത്. സമുദ്രനിരപ്പിൽ തെക്കൻ മഹാരാഷ്ട്ര മുതൽ വടക്കൻ കേരളം വരെ ഒരു ന്യൂനമർദ്ദ പാത്തി മൺസൂൺ ട്രഫ് നിലനിൽക്കുന്നു. ആന്ധ്രാപ്രദേശിൻ്റെ തീരദേശത്തിൻ്റെയും സമീപ പ്രദേശങ്ങളുടെയും മുകളിൽ സമുദ്രനിരപ്പിൽ നിന്ന് 5.8 കിലോമീറ്റർ ഉയരത്തിനും 7.6 കിലോമീറ്റർ ഉയരത്തിനും ഇടയിൽ ഒരു ചക്രവാത ചുഴി നിലനിൽക്കുന്നു. ഇവ രണ്ടുമാണ് ഇന്നത്തെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ. കേരളത്തിൽ ജൂലൈ 14 18 മുതൽ 20 വരെയും ലക്ഷദ്വീപിൽ 14 മുതൽ 15 വരെയും വ്യാപകമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. കേരളത്തിൽ ജൂലൈ 15 മുതൽ 17 വരെയും ലക്ഷദ്വീപിൽ 16 മുതൽ 20 വരെയും സാമാന്യം വ്യാപകമായും മഴയ്ക്ക് സാധ്യതയുണ്ട്. ജൂലൈ 14, 18 തീയതികളിൽ കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്കുള്ള മുന്നറിയിപ്പ്. കർണാടക, വടക്കൻ കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ ജൂലൈ 14 മണിക്കൂറിൽ 40 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിൽ വീശിയേക്കാവുന്ന കാറ്റിനും പ്രക്ഷുബ്ധമായ കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. ഒപ്പം തന്നെ തെക്കു പടിഞ്ഞാറൻ അറബിക്കടൽ, പടിഞ്ഞാറൻ മധ്യ അറബിക്കടൽ, തമിഴ്നാട് തീരം, മാന്നാർ കടലിടുക്ക്, കോമറൻ പ്രദേശം, ശ്രീലങ്കൻ തീരം, തെക്കൻ ബംഗാൾ ഉൾക്കടൽ, മധ്യ ബംഗാൾ ഉൾക്കടൽ, ആൻഡമാൻ കടൽ എന്നിവിടങ്ങളിലും മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്.